രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സുശ്രീരാധ ഗോവിന്ദ മന്ദിര ഇസ്കോൺ ഗുരുവിന്റെ ശ്രീമദ്ഭാഗവതം. ഓം അജ്ഞാനതിമിരാന്തസ്യ അനനാശനാശലാകേ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സുപദാന്തി. വന്ദേ ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ. ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തിശക്തികം. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ പ്രിയ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ. ശ്രീ പ്രഭുപാദ് की जय. गुरुराज गुरु प्रेमानंदे हरे हरे कृष्ण. മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന നിഷ്ഠാരക മദ്വാക്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അഞ്ചമധ്യായം ശ്ലോകം 2. ഓം നമോ ഭഗവതേ വാസുദേവായ. മഹൽസേവാന്താരമാഹുർവിമുക്തേ തമോദാരം യോഷിതാം സംഗി സംഗം മഹാന്തസ്തേ സമചിത്ത പ്രശാന്ത വിമന്യവാ സുഹൃത സാധവോയി. മഹൽസേവാം ദാരമാഹുർവിമുക്തേ തമോദാരം യോഷിതാം സംഗി സംഗം മഹാന്തസ്തേ സമചിത്ത പ്രശാന്ത വിമന്യവാ സുഹൃത സാധവോയി. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സേവാന്താരമാഹുർവിമുക്തേസ് വിമുക്തേ തമോദാരം യോഷിതാം സംഗിസംഗം സംഗം അന്തസ്തേ സമചിത്ത പ്രശാന്ത മന്യവാ സുഹൃദ സാധവോയി. മഹത്സേവാന്താരമാഹുർവിമുക്തേസ് തമോദാരം യോഷിതാം സംഗിസംഗം മഹാന്തസ്തേ സമചിത്ത പ്രശാന്ത മന്യവാ സുഹൃദ സാധവോയി. കേശവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടോ? മാലതി ശ്യാമദേവദാസ്. ഓം നമോ ഭഗവതേ വാസുദേവായ. മഹത്സേവാന്താരമാഹുർവിമുക്തേ തമോദ്വാരം യോഷിതാം സംഗിസംഗം സംഗം സമചിത്ത പ്രസാദവോ യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്യാമദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മഹത്സേവാന്താരമാഹുർവിമുക്തേ സ്തമോദ്വാരം യോഷിതാം സംഗിസംഗം മഹാന്തസ്തേ സമചിത്ത പ്രശാന്ത വിമന്യവ സുഹൃദ സാധവോ യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മഹത്സേവാം ദ്വാരമാഹുർവിമുക്തേസ്തമോദ്വാരം യോഷിതാം സംഗിസംഗം മഹാന്തസ്തേ സമചിത്ത പ്രശാന്ത വിമന്യവ സുഹൃദ സാധവോ യേ. ഹരേ കൃഷ്ണ പ്രഭുജി. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മഹോത്സവാം ദ്വാര മാഹുർവിമുക്തേ സ്തമദ്വാരം യോക്ഷിതാം സംഗിസംഗം മഹാന്തസ്തേ സമചിത്ത പ്രശാന്ത വിമന്യവേ സുഹൃദ സാധവോ യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മഹത്സേവാം ദ്വാരമാഹുർവിമുക്തേസ് തമോദാരാം യോഷിതാം സംഗിസംഗം മഹാന്തസ്തേ സമചിത്ത പ്രശാന്ത വിമന്യവ സുഹൃത സാധവോ യേ. ഹരേ കൃഷ്ണ പ്രഭുജി. പങ്കജശ്രീരാമ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. മഹത്സേവാം ദ്വാരമഹുർവ്യമുക്തേ സ്തമോദാരം യോഷിതാം സംഗിസംഗം മഹാന്തസ്തേ സമചിത്ത പ്രശാന്ത വിമന്യേവ സുഹൃദാ സാധവോ യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗത്സേവാം ദ്വാരമാഹുർവിമുക്തേ തമോദ്വാരം യോഷിതാം സംഗിസംഗം
महान्तस्ते समचित्ता प्रशान्ता विमन्यव सुहृद साधवो ये। हरे कृष्ण प्रभु जी। हरे कृष्ण। कल सुलक्षा जी माता जी जो लिखो। हरे कृष्णा। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। महल सेवां द्वारमाहुर्विमुक्ते तमोद्वारं योषितां संगि संगं महान्दस्ते समचित्त प्रशान्ता विमन्यव सुहृद साधवो ये। हरे कृष्णा प्रभु जी। हरे कृष्ण माता जी। निर्मला माता जी जो लिखो माता जी। हरे कृष्णा। हरे कृष्ण प्रभु जी। जो लिखो। ओम नमो भगवते वासुदेवाय। महल सेवां द्वारमाहुर्विमुक्ते तमोद्वारं योषितां संगि संगम महान्तस्ते समचित्ता प्रशान्ता विमन्यव सुहृदा साधवो ये। हरे कृष्ण प्रभु जी। हरे कृष्णा। रामचंद्र प्रभु। हरे कृष्ण प्रभु। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। महत् सेवां द्वारमाहुर्विमुक्तस्तमोद्वारं योषितां संगि संगम महान्तस्ते समचित्ता प्रशान्ता विमन्यव सुहृद साधवो ये। हरे कृष्ण प्रभु जी। हरे कृष्णा। रंगमणि माता जी जो लिखो माता जी। हरे हरे कृष्णा। कृष्णा प्रभु जी। हरे ओम कृष्णा। नमो भगवते वासुदेवाय। महल सेवां द्वारमाहुर्विमुक्ते स्तमोद्वारं योषितां संगि संगं महान्तस्ते समचित्ता प्रशान्ता विमन्यवा सुहृदा साधवो ये। हरे कृष्णा। हरे कृष्ण। कान्योप्रदीप माता जी जो लिखो। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। महत्सेवां द्वारमाहुर्विमुक्ते स्तमोद्वारं योषितां संगि संगं महान्तस्ते समचित्ताः प्रशान्ता विमन्यव सुहृद साधवो ये। हरे कृष्णा प्रभु जी। हरे कृष्णा। पद्मावती माता जी जो लिखो। हरे कृष्णा प्रभु जी। हरे ओम कृष्णा। नमो भगवते वासुदेवाय। महल सेवां द्वारमाहुर्विमुक्ते तमोद्वारं योषितां संगि संगं महान्तस्ते समचित्ता प्रशान्ता विमन्यवः सुहृदः साधवो ये। हरे कृष्णा प्रभु। हरे कृष्णा। विजयनारायण माता जी जो लिखो। हरे कृष्णा प्रभु जी। हरे ओम कृष्णा। नमो भगवते वासुदेवाय। महल सेवां द्वारमाहुर्विमुक्ते तमोद्वारं योषितां संगि संगम महान्तस्ते समचित्ता प्रशान्ता विमन्यव सुहृद साधवो ये। हरे कृष्णा प्रभु जी। हरे कृष्णा। अनिता माता जी जो लिखो। हरे कृष्णा। ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കേൾക്കാവോ പ്രഭുജി? हरे कृष्णा കേൾക്കാം. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. महल सेवां द्वारमाहुर्विमुक्ते स्तमोद्वारं योषितां संगि संगं महान्तस्ते समचित्ता प्रशान्ता विमन्यव सुहृद साधवो ये. हरे कृष्णा प्रभुजी. हरे कृष्णा. शारदा श्री वसुदेव दास माता जी जो लिखो. हरे कृष्ण प्रभु जी। हरे कृष्णा. ओम नमो भगवते वासुदेवाय. महत्सेवां द्वारमाहुर्विमुक्ते तमोद्वारं योषितां संगि संगम महान्तस्ते समचित्ता प्रशान्ता विमन्यवा सुहृद साधवो ये. हरे कृष्ण. हरे कृष्णा माता जी. शारदा जी नंबूद्री माता जी. हरे कृष्णा माता जी चोलिको. हरे कृष्णा प्रभुजी. हरे कृष्णा. नमो भगवते वासुदेवाय. महल सेवां द्वारमाहुर्विमुक्ते तमोद्वारं योषितां संगि संगं महान्तस्ते समचित्ता प्रशान्ता विमन्यव सुहृद साधवो ये. हरे कृष्णा प्रभुजी. हरे कृष्णा. वसंता माता जी जो लिखो. हरे कृष्ण प्रभु जी। हरे कृष्ण। कृष्णा. ओम नमो भगवते वासुदेवाय. महल सेवां द्वारमाहुर्विमुक्ते तमोद्वारं योषितां संगि संगं महान्तस्ते समचित्ता प्रशान्ता विमन्यव सुहृदः साधवो ये. हरे कृष्ण प्रभु जी। हरे कृष्णा.
चित्राजी माता जी चलिए हरे कृष्णा। चित्राजी माता जी हरे कृष्णा अनम्यूट हरे कृष्णा। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। महत्सेवां द्वारमाहुर्विमुक्ते तमो द्वारं योषितां संगीसंगं महान्तस्ते समचित्ता प्रशान्ता विमन्यवा सुहृदस्य साधवो ये। हरे कृष्ण प्रभु जी। हरे कृष्णा। सावित्री श्री देवदास माता जी चलिए हरे कृष्ण प्रभुजे प्रणामं प्रभुजे। प्रणाम। ओम नमो भगवते वासुदेवाय। महत्सेवां द्वारमाहुर्विमुक्ते स्तमो द्वारं योषितां सङ्गिसङ्गं महान्तस्ते समचित्ता प्रशान्ता विमन्यव सुहृद साधवो ये। हरे कृष्ण प्रभुजे। हरे कृष्णा जी। हंसराव बालन माता जी चलिए हरे कृष्णा। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। महत्सेवां द्वारमाहुर्विमुक्ते स्तमो द्वारं योषितां सङ्गीतसङ्गं महान्तस्ते समचित्ता प्रशान्ता विमन्यवा सुहृद साधवो ये। हरे कृष्णा प्रभु जी। हरे कृष्णा। गीताश्री माता जी चलिए हरे हरे कृष्णा। कृष्णा प्रभु जी। चलिए ओम नमो भगवते वासुदेवाय। महल सेवां द्वारमाहुर्विमुक्ते स्तमो द्वारं योषितां संगी संगम महान्तस्ते समचित्ता प्रशान्ता विमन्यव सुहृद साधवो ये। हरे कृष्णा प्रभु जी। हरे कृष्णा। गीता टी माता जी चलिए हरे हरे कृष्णा। कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। महल सेवां द्वारमाहुर्विमुक्ते तमो द्वारं योषितां संगी संगम महान्तस्ते समचित्ता प्रशान्ता विमन्यव सुहृद साधवो ये। हरे कृष्णा प्रभु जी। हरे कृष्णा। भारतीय माता जी चलिए माता जी हरे कृष्णा। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। महल सेवां द्वारमाहुर्विमुक्ते तमो द्वारं योषितां संगी संगम महान्तस्ते समचित्ता प्रशान्ता विमन्यवा सुहृद साधवो ये। हरे कृष्णा। हरे कृष्णा। श्री जय माता जी चलिए हरे कृष्णा। हरे कृष्णा प्रभु जी। चलिए ओम नमो भगवते वासुदेवाय। महत्सेवां द्वारमाहुर्विमुक्ते स्तदो तमो द्वारं योषितां संगी संगं महान्तस्ते समचित्ता प्रशान्ता विमन्यवत् सहृदः साधवो ये। हरे कृष्ण प्रभु जी। हरे कृष्णा। दक्षिण दास माता जी चलिए हरे कृष्ण प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। महत्सेवां द्वारमाहुर्विमुक्तेः तमो द्वारं योषितां सङ्गिसङ्गं महान्तस्ते समचित्ताः प्रशान्ता विमन्यवः सुहृदः साधवो ये। हरे कृष्ण प्रभु जी। हरे ഇതിന്റെ പ്രധാന പദാർത്ഥമേ വ്യക്തമാവും.
നേരത്തെ പറഞ്ഞ പോലെ ഒന്നാമത്തെ ശ്ലോകം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ഒരു ശ്ലോകവും. രണ്ടാമത്തെ ശ്ലോകം മഹസേവ, ആധ്യാത്മികമായി ഉന്നതി പ്രാപിച്ച മഹാത്മാക്കൾ എന്ന് വിളിക്കപ്പെടുന്ന വ്യക്തികൾക്ക് വേണ്ടി ദ്വാരം, മാർഗം. ആഹു, അവർ പറയുന്നു. വിമുക്തേ, മോചനത്തിന്റെ. തമഹദാരം, ഇരുട്ടറയിലേക്കുള്ള മാർഗം. ജീവിതത്തിന്റെ നരകീയ അവസ്ഥ. യോഷിതം, സ്ത്രീകളുടെ സംഗി, സഹചാരികളുടെ സംഘം, സഹവാസം. മഹാന്തഹ, ആധ്യാത്മിക ജ്ഞാനത്തിൽ ഔന്നത്യമുള്ള. തേ, അവർ. സമചിത്ത, എല്ലാവരെയും ആധ്യാത്മികമായി ദർശിക്കുന്ന വ്യക്തി. പ്രശാന്ത, വളരെ ശാന്തിയുള്ള. ബ്രഹ്മത്തിൽ അഥവാ ഭഗവാന് സ്ഥിതി ചെയ്യുക. വിമന്യവ, കോപം കൂടാതെ, അഥവാ ഒരുവൻ എതിർപ്പുള്ളവർക്കും കോപം കൂടാതെ കൃഷ്ണബോധം നൽകണം. സുഹൃദ, എല്ലാവരുടെയും ക്ഷേമകാംക്ഷികൾ. സാധവ, യോഗ്യതയുള്ള ഭക്തന്മാർ. വെറുപ്പുളവാക്കുന്ന പെരുമാറ്റമില്ലാത്തവർ. അവർ ആരോ. വിവർത്തനം ഭാവാർത്ഥമേ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദക്ക് ജയ. വളരെ ഔന്നത്യമുള്ള ആധ്യാത്മിക വ്യക്തിത്വങ്ങൾക്ക് സേവനം ചെയ്താൽ മാത്രമേ ഒരുവന് ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനത്തിന്റെ പാത നേടാൻ കഴിയൂ. ഈ വ്യക്തിത്വങ്ങൾ നിർവ്യക്തിഗതവാദികളും ഭക്തന്മാരുമാണ്. ഒരുവന് ഭഗവാന്റെ അസ്തിത്വത്തിൽ അലിഞ്ഞു ചേരുകയോ പരമദിവ്യപുരുഷനായ ഭഗവാനുമായി സഹവസിക്കുകയോ ചെയ്യണമെങ്കിൽ അവൻ മഹാത്മാക്കൾക്ക് സേവനം ചെയ്യണം. അത്തരം പ്രവർത്തനങ്ങളിൽ താല്പര്യമില്ലാത്ത സ്ത്രീകളോടും ലൈംഗികതയോടും ആസക്തിയുള്ളവരുമായി സഹവസിക്കുന്നവരുടെ മുന്നിൽ നരകത്തിന്റെ വാതിൽ വിശാലമായി തുറക്കപ്പെടുന്നു. മഹാത്മാക്കൾ സമചിത്തരാണ്. അവർ ഒരു ജീവസത്തേക്കും മറ്റൊരു ജീവസത്തേക്കും തമ്മിൽ യാതൊരു വ്യത്യാസവും കാണുന്നില്ല. അവർ വളരെ ശാന്തരും സദാ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവരുമാണ്. അവർ ക്രോധവിമുക്തരാണ്. അവർ എല്ലാവരുടെയും പ്രയോജനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. അവർ ഒരിക്കലും മറപ്പും വെറുപ്പും ഉളവാക്കുന്ന രീതിയിൽ പെരുമാറുകയില്ല. അത്തരം വ്യക്തികളാണ് മഹാത്മാക്കളായി അറിയപ്പെടുന്നത്. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ്. മനുഷ്യ ശരീരം ഒരു കവലയാണ്. പറയുന്നത് മനുഷ്യ ശരീരം ഒരു കവലയാണ്. ഒരുവന് മോചനത്തിന്റെയോ അല്ലെങ്കിൽ നരകീയാവസ്ഥയുടെയോ പാത തെരഞ്ഞെടുക്കാം. എങ്ങനെയാണ് ഈ പാതകൾ തെരഞ്ഞെടുക്കാൻ കഴിയുന്നതെന്ന് ഇവിടെ വിവരിക്കുന്നു. പറയുന്നത് മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഒരു കവലയാണ്. ഒരാൾക്ക് മോചനത്തിന്റെ വേണോ അല്ലെങ്കിൽ ഇവിടെ തന്നെ നരകീയ അവസ്ഥയിൽ കഴിയണോ എന്നുള്ളത് തെരഞ്ഞെടുക്കാം എന്ന് പറയുന്നത്. നമ്മൾ ഓരോ സ്ഥലങ്ങളിലും വേറെ വേറെ വഴികളൊക്കെ വരുമ്പോൾ ഏത് വഴിയാണ് ശരിയായ വഴിയിലൂടെ പോയാലും നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിലെത്തും, അല്ലെ? അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും തെറ്റിട്ട്. അതേപോലെ പറയുന്നത് എന്താണ്? മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഒരു കവലയാണ്. ഒരാൾക്ക് മോചനത്തിന്റെയോ അല്ലെങ്കിൽ നരകീയ അവസ്ഥയുടെയോ പാത തെരഞ്ഞെടുക്കാം. എങ്ങനെയാണ് ഈ പാതകൾ തെരഞ്ഞെടുക്കാൻ കഴിയുന്നത് ഇവിടെ വിവരിക്കുന്നു. മോചനത്തിന്റെ പാതയിൽ ഒരുവൻ മഹാത്മാക്കളോട് സഹവസിക്കുന്നു. ബന്ധനത്തിന്റെ പാതയിൽ അവൻ ഇന്ദ്രിയ സംതൃപ്തനത്തോടും സ്ത്രീകളോടും ആസക്തിയുള്ളവരുമായി സഹവസിക്കുന്നു. മഹാത്മാക്കൾ രണ്ടു തരത്തിലുണ്ട്, നിർവ്യക്തിഗതവാദിയും ഭക്തനും. അവരുടെ ആത്യന്തിക ലക്ഷ്യം വിഭിന്നമാണെങ്കിലും മോചനത്തിന് വേണ്ടി അവർ അവലംബിക്കുന്ന പ്രക്രിയ മിക്കവാറും ഒന്ന് തന്നെയാണ്. ഇവർക്കും ശാശ്വതമായ സന്തോഷം വേണം. ഒരാൾ അവ്യക്തിഗത ബ്രഹ്മത്തിൽ സന്തോഷം തേടുമ്പോൾ അപരൻ പരമദിവ്യപുരുഷനുമായുള്ള സഹവാസത്തിൽ സന്തോഷം തേടും. ആദ്യ ശ്ലോകത്തിൽ വിവരിച്ചതുപോലെ ബ്രഹ്മസൗഖ്യം, ബ്രഹ്മം എന്നാൽ ആധ്യാത്മികം അഥവാ ശാശ്വതം. ഇരുവരും നിർവ്യക്തിഗതവാദിയും ഭക്തനും തേടുന്നത് പരമാനന്ദപൂർണമായ ശാശ്വത ജീവിതമാണ്. ഏതിലായാലും ഒരുവൻ പരിപൂർണനായിരിക്കണം എന്ന് ഉപദേശിക്കപ്പെടുന്നു. ചൈതന്യ ചരിതാമൃതം മധ്യലീല 22:87 വാക്കുകളിൽ അസത്സംഗത്യാഗ വൈഷ്ണവാചാര സ്ത്രീ സംഗീയേക സാധു കൃഷ്ണ ഭക്ത ആര. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളിൽ അനാസക്തരായി നിലനിൽക്കണമെങ്കിൽ ഒരുവൻ അസത്തുക്കളോട്, ഭൗതികവാദികളോട് സമ്പർക്കം പുലർത്താതിരിക്കണം. ഭൗതികവാദികളിലും രണ്ടു തരക്കാരുണ്ട്. ഒരാൾ സ്ത്രീകളിലും ഇന്ദ്രിയ പ്രീണനത്തിലും ആസക്തൻ, മറ്റേയാൾ വെറും അഭക്തൻ. അനുകൂല ഭാഗത്ത് മഹാത്മാക്കളുമായുള്ള സഹവാസമാണ് ആവശ്യമെങ്കിൽ പ്രതികൂല ഭാഗത്ത് അഭക്തരെയും സ്ത്രീകളുടെയും പുറകെ പോകുന്നവരെയും ഒഴിവാക്കലാണ് ആവശ്യം. മൂന്നാമത്തെ ശ്ലോകം.
നമോ ഭഗവതേ വാസുദേവായ. യേവാമൈശേ കൃതസഹൃദാർത്ത ജനേഷു ദേഹം പരവാർത്തികേഷു ഗൃഹേഷു ജായാത്മജരാദിമത്സു ന പ്രീതിയുക്തായവദാർത്താശലോകേ യേവാമൈശേ കൃതസഹൃദാർത്ത ജനേഷു ദേഹം പരവാർത്തികേഷു ഗൃഹേഷു ജായാത്മജരാദിമത്സു ന പ്രീതിയുക്തായവദാർത്താശലോകേ. യേ അവർ ആരോ, വാ അല്ലെങ്കിൽ മൈ എനിക്കായി, ഈശേ പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ കൃതസൗഹൃദ ആർത്ത സ്നേഹം വളർത്താൻ വളരെ ആകാംക്ഷയുള്ള ദാസ്യ സാഖ്യ വാത്സല്യ മാധുര്യ ബന്ധത്തിൽ ജനേഷു ജനങ്ങളോട് ദേഹ അംബര വർത്തികേഷു ആത്മമോക്ഷത്തിൽ താല്പര്യരല്ലാത്ത ശരീരത്തിന്റെ സംരക്ഷണത്തിൽ മാത്രം താല്പര്യമുള്ളവർ ഗൃഹേഷു ഗൃഹത്തിലേക്ക് ജായ പത്നി, ആത്മജ സന്താനങ്ങൾ, രാതി ധനം അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, മത്സു ഉൾപ്പെടുന്നതിന്റെ അല്ല പ്രീതിയുക്ത വളരെ ആകർഷിക്കപ്പെട്ടു, യാവതർത്ഥ ആവശ്യമുള്ളത് മാത്രം ശേഖരിച്ച് ജീവിക്കുന്നവൻ ലോകേ ഭൗതിക ലോകത്തിൽ. വർത്തനം ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിപ്പിച്ച് കൃഷ്ണാബോധവും ഭഗവത് പ്രേമവും വർദ്ധിപ്പിക്കുവാൻ താല്പര്യമുള്ളവർ കൃഷ്ണനുമായി ബന്ധപ്പെടാത്ത ഒന്നും ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. ഭക്ഷിച്ചും ഉറങ്ങിയും ഇണചേർന്നും പ്രതിരോധിച്ചും ശരീര സംരക്ഷണത്തിൽ മാത്രം മുഴുകുന്നവരുമായി ഇടപഴകാൻ അവർ താല്പര്യപ്പെടുന്നില്ല. അവർ ഗൃഹസ്ഥരാണെങ്കിലും അവരുടെ ഗൃഹത്തോട് ആകർഷണമുള്ളവരല്ല. മാത്രവുമല്ല അവർക്ക് അവരുടെ പത്നിമാരിലും സന്താനങ്ങളിലും സമ്പത്തിലുമൊന്നും ആകൃഷ്ടരുമല്ല. അതേസമയം തന്നെ തങ്ങളുടെ കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതിൽ അവർക്ക് താല്പര്യക്കുറവുമില്ല. അത്തരം ആളുകൾ ആത്മാവിനെയും ശരീരത്തെയും ഒരുമിച്ച് നിലനിർത്താൻ ആവശ്യമായ ധനം മാത്രമേ ശേഖരിക്കുന്നുള്ളൂ. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ഒരുവൻ നിർവ്യക്തിഗതവാദിയായാലും ഭക്തനായാലും അവന് ആധ്യാത്മിക പുരോഗതി നേടണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുള്ള പക്ഷം അവൻ പരിഷ്കാരത്തിന്റെ പേരിൽ ശരീര സംരക്ഷണം മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ളവരുമായി ഇടപഴകാതിരിക്കണം. ആധ്യാത്മിക ജീവിതത്തിൽ താല്പര്യമുള്ളവർ ഭാര്യ, സന്താനങ്ങൾ, മിത്രങ്ങൾ തുടങ്ങിയ ഗൃഹസ്ഥ സുഖങ്ങളാൽ ആകർഷിക്കപ്പെടരുത്. ഒരുവൻ ഗൃഹസ്ഥനും ഉപജീവന മാർഗം കണ്ടെത്തേണ്ടവനുമാണെങ്കിൽ പോലും കുടുംബം പുലർത്തുന്നതിനും ശരീരത്തെയും ആത്മാവിനെയും ഒരുമിച്ച് നിലനിർത്തുന്നതിനും അത്യാവശ്യമായ ധനം മാത്രം സമ്പാദിച്ച് സംതൃപ്തനാകണം. ഒരുവന് അവന്റെ ആവശ്യത്തിലധികമോ കുറമോ ഉണ്ടാകാൻ പാടില്ല. ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ഒരു ഗൃഹസ്ഥൻ ഭക്തിയോഗത്തിന്റെ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം ഇങ്ങനെയുള്ള ഭക്തിയോഗത്തിന്റെ നിർവഹണത്തിന് ധനം സമ്പാദിക്കണം. ശ്രവണത്തിനും കീർത്തനത്തിനും പൂർണ്ണമായ അവസരം ലഭിക്കുന്ന രീതിയിൽ വേണം ഗൃഹസ്ഥൻ ജീവിതം നയിക്കാൻ. അവൻ ഭവനത്തിൽ വിഗ്രഹത്തെ ആരാധിക്കണം, ഉത്സവങ്ങൾ ആചരിക്കണം, സുഹൃത്തുക്കളെ ക്ഷണിച്ച് അവർക്ക് പ്രസാദം നൽകണം. ഒരു ഗൃഹസ്ഥൻ ഈ ആവശ്യത്തിന് വേണ്ടിയായിരിക്കണം ധനം സമ്പാദിക്കേണ്ടത്, മറിച്ച് ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി ആയിരിക്കരുത്. ഈ ഒരു ശ്ലോകം കൂടി നോക്കാം നമുക്ക്. 4ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നൂനം പ്രമത്ത കുരുദേവി കർമ്മ യതീന്ദ്രിയ പ്രീതയാ പ്രണോതി. ന സാധു മന്യേ യഥാത്മനോയ വസന്ന വിക്ലേശതാ സദേഹ. നൂനം പ്രമത്ത കുരുദേവി കർമ്മ യതീന്ദ്രിയ പ്രീതയാ പ്രണോതി. ന സാധു മന്യേ യഥാത്മനോയ വസന്ന വിക്ലേശതാ സദേഹ.
നൂനം തീർച്ചയായും പ്രമത്തഹ ഉന്മാദം കുരുതി പ്രകടിപ്പിക്കുക. വികർമ്മ ശാസ്ത്രങ്ങളിൽ വിലക്കിയിട്ടുള്ള പാപകർമ്മങ്ങൾ യത് എപ്പോൾ ഇന്ദ്രിയ പ്രീതയെ ഇന്ദ്രിയ സംതൃപ്തനെ ആപ്രണോതി മുഴുകുക ന അല്ല സാധു യോഗ്യമാക്കുക മന്യേ ഞാൻ കരുതുന്നു യഥ ഏതിനാൽ ആത്മനഃ ആത്മാവിന്റെ അയം ഇത് അസൻ താൽക്കാലികമായ അഭിയെങ്കിൽ പോലും ക്ലേശത ദുരിതം നൽകുന്ന ആസ സാധ്യമായി തീരുക ദേഹ ശരീരം. വർത്തനം ഭാവാർത്ഥം ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുകയാണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് കരുതുന്ന ഒരു വ്യക്തി ഭൗതിക രീതിയിലുള്ള ജീവിതത്തിന്റെ പിന്നാലെ ഭ്രാന്തി പിടിച്ചു പായുകയും എല്ലാത്തരം പാവപ്രവൃത്തികളിലും മുഴുകുകയും ചെയ്യുന്നു. മുമ്പേ ചെയ്തു പോയ അപരാധങ്ങളുടെ ഫലമായാണ് താൽക്കാലികമെങ്കിലും തന്റെ എല്ലാ ദുരിതങ്ങൾക്കും നിദാനമാകുന്ന ഈ ശരീരം ലഭിച്ചതെന്ന് അവൻ അറിയുന്നില്ല. വാസ്തവത്തിൽ ജീവസത്ത ഒരു ഭൗതിക ശരീരത്തിൽ വരേണ്ടവനല്ല. ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി അവന് നൽകപ്പെടുന്നതാണ് ഈ ഭൗതിക ശരീരം. അതുകൊണ്ട് ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ അവനെ അനന്തമായി ഒന്നിനു പിന്നാലെ ഒന്നായി ഭൗതിക ശരീരങ്ങൾ കിട്ടാൻ ഇടയാക്കുന്ന ഇന്ദ്രിയ പ്രീണന കർമ്മങ്ങളിൽ വീണ്ടും സ്വയം മുഴുകുന്നത് അനുചിതമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ദ്രിയാസ്വാദന ജീവിതത്തിന് വേണ്ടി യാചിക്കുന്നതും കടം വാങ്ങുന്നതും മോഷ്ടിക്കുന്നതും കുറ്റകരവും നിന്ദ്യവുമാണെന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നു. എന്തുകൊണ്ടെന്നാൽ അത്തരം അവബോധം ഒരുവനെ ഇരുട്ടിലാണ്ട് നരകീയ അവസ്ഥകളിലേക്ക് നയിക്കും. അവിഹിത ലൈംഗിക ജീവിതം, മാംസഭക്ഷണം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, ചൂതാട്ടം എന്നിവയാണ് 4 പാപപ്രവൃത്തി. ഒരുവന് ദുരിതപൂർണമായ മറ്റൊരു ശരീരം ലഭിക്കുവാൻ ഇടയാക്കുന്ന ചെയ്തികളാണ് ഇവ ഒക്കെ. വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നു അസംഗോഹേ അയം പുരുഷ. ജീവസത്ത വാസ്തവത്തിൽ ഭൗതിക ലോകവുമായി ബന്ധപ്പെട്ടവനല്ല, പക്ഷേ ഭൗതികേന്ദ്രിയങ്ങളെ ആസ്വദിക്കുവാനുള്ള അവന്റെ പ്രവണത മൂലം അവൻ ഭൗതികാവസ്ഥയിലേക്ക് തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരുവൻ ഭക്തന്മാരുമായി സഹവസിച്ച് അവന്റെ ജീവിതം പരിപൂർണമാക്കണം. അവൻ വീണ്ടും ഭൗതിക ശരീരത്തിൽ കുടുക്കപ്പെടരുത്. പ്രഭുപാദ് കീ ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ. തഥായ ഗൗര പ്രമാനന്ദേ. ഹരേ ഹരേ കൃഷ്ണ. ഋഷഭദേവന്റെ ഉപദേശങ്ങളിൽ നമ്മൾ ഇന്നലെ ആദ്യത്തെ ശ്ലോകം എടുത്തു അല്ലെ. അപ്പൊ അതിലെന്താ പറയുന്നത്? നമ്മുടെ ഈ മനുഷ്യ ജന്മം എന്ന് പറയുന്നത് വെറുതെ തിന്നുക, കുടിക്കുക, ഉറങ്ങുക അല്ലെ, ഇന്ദ്രിയ സംതൃപ്തി നേടുക, പ്രതിരോധിക്കുക, ഇതിനൊന്നും മാത്രമായിട്ടുള്ളതല്ല അല്ലെ. തപശ്ചര്യകൾ ചെയ്യുവാനായിട്ടുള്ളതാണ് അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം ലഭിച്ചിട്ടുള്ളത് അല്ലെ. മൃഗങ്ങളെക്കാളും ഉയർന്ന അവബോധം ലഭിച്ചിട്ടുള്ളത് ഇതിനാണ്. കൃഷ്ണാബോധം നേടാനും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുമാണെന്ന് പറഞ്ഞിട്ട് ആണ് അവസാനിപ്പിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ ഇന്നത്തെ ശ്ലോകത്തിൽ പറയുന്നത് 2 വഴികളുണ്ട്. നമുക്ക് ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിച്ച് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവാം അല്ലെ. എല്ലാ ഭൗതിക ലോകം ആസ്വദിക്കണം എന്നാണെങ്കിൽ കൂടുതൽ ഭൗതിക ലോകം ആസ്വദിക്കുകയും
കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് അകപ്പെട്ടുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അല്ലെ? വീണ്ടും ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കുകയും ചെയ്യും. അതാണ് ഇവിടെ പറയുന്നത്. മഹസേവാന്താരമാഹുർവിമുക്തി തമോദാരം യോഷിതാം സംഗി സംഗം മഹാന്തസ്തേ സമചിത്ത പ്രശാന്ത വിമന്യവ സുഹൃദ സാധവോയേ. വളരെ ഔന്നത്യമുള്ള ആധ്യാത്മിക വ്യക്തിത്വങ്ങൾക്ക് സേവനം ചെയ്താൽ മാത്രമേ ഒരുവന് ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനത്തിന്റെ പാത നേടാൻ കഴിയൂ. ഈ വ്യക്തിത്വങ്ങൾ ഒരു വ്യക്തികവാദികളും ഭക്തന്മാരുമാണ്. ഒരുവന് ഭഗവാന്റെ അസ്തിത്വത്തിൽ അലിഞ്ഞു ചേരുകയോ പരമദിവ്യ പുരുഷനുമായ ഭഗവാനുമായി സഹവസിക്കുകയോ ചെയ്യണമെങ്കിൽ അവൻ മഹാത്മാക്കൾക്ക് സേവനം ചെയ്യണം. അത്തരം പ്രവർത്തനങ്ങളിൽ താല്പര്യമില്ലാതെ സ്ത്രീകളോടും ലൈംഗികതയുടെ ആസക്തിയുള്ളവരുമായി സഹവസിക്കുന്നവരുടെ മുന്നിൽ നരകത്തിന്റെ വാതിൽ വിശാലമായി തുറക്കപ്പെടുന്നു. മഹാത്മാക്കൾക്ക് സമചിത്തരാണ്. അവർ ഒരു ജീവസത്തേക്കും മറ്റൊരു ജീവസത്തേക്കും തമ്മിൽ യാതൊരു വ്യത്യാസവും കാണുന്നില്ല. അവർ വളരെ ശാന്തരും സദാ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നു. അവർ ക്രോധവിമുക്തരാണ്. അവർ എല്ലാവരുടെയും പ്രയോജനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. അവർ ഒരിക്കലും അറപ്പും വെറുപ്പും ഉളവാക്കുന്ന രീതിയിൽ പെരുമാറുകയില്ല. അത്തരം വ്യക്തികളാണ് മഹാത്മാക്കളായി അറിയുന്നത്. എന്താ പറയുന്നത്? രണ്ടു തരത്തിലുള്ള വഴികളുണ്ട്. ഒന്നുകില് ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നത്. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് സേവനം ചെയ്യുക എന്ന്. ഓ, ചില ആൾക്കാരൊക്കെ പറയാം, നമുക്ക് പരിശുദ്ധ ഭക്തന്മാരൊന്നും അറിയില്ലെങ്കിലോ, നമ്മളെ അടുത്തൊന്നും ഇല്ലെങ്കിലോ. നമ്മുടെ ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യ എസ് സി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്, അദ്ദേഹം ശുദ്ധ ഭക്തനാണ്. മഹാത്മാവാണ്. അദ്ദേഹത്തിന് സേവനങ്ങൾ ചെയ്യാം. അദ്ദേഹത്തിന്റെ വാപ്പു സേവ, വാണി സേവ നമ്മൾ രണ്ടെണ്ണം പഠിച്ചിട്ടേ. ഓ, അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുക, ശിലപ്രഭുപാദരെ സഹായിക്കുക, അത് തന്നെയാണ് ശിലപ്രഭുപാദ. എന്താണ്? ശിലപ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ വിതരണം ചെയ്യുക, മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകുക. ഓ, അത് പ്രഭുപാദർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെയാണ്. പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങള് വിതരണം ചെയ്യുന്നത് പ്രഭുപാദർക്ക് നൽകുന്ന സേവനങ്ങളാണ്. അതുപോലെ തന്നെ ശ്രീലപ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ നമ്മൾ വായിക്കുന്നതും പ്രഭുപാദരുടെ കാരുണ്യം ലഭിക്കുന്നതും. പ്രഭുപാദർ പറയുന്നു, ഞാൻ എപ്പോഴും എൻ്റെ ഗ്രന്ഥങ്ങൾ, ഞാൻ എവിടേക്കും പോയിട്ടില്ല, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, എൻ്റെ ബുക്സുകളിലൂടെ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ട്. ഓ, നമ്മൾ പ്രഭുപാദരെ ഗ്രന്ഥങ്ങള് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യും, അവർക്കും കൃഷ്ണാബോധം ലഭിക്കും. ഓ, പ്രഭുപാദർ ഇവിടെ പറയുന്ന പോലെ എല്ലാവർക്കും പ്രയോജനത്തിന് വേണ്ടിയിട്ടാണ് പ്രഭുപാദർ പ്രവർത്തിച്ചത്. എല്ലാവരോടും കാരുണ്യം കാണിക്കുക. ഏറ്റവും മോശപ്പെട്ട രീതിയിൽ ജീവിക്കുന്നവരോട് പോലും പ്രഭുപാദർ കാരുണ്യം കാണിക്കുക. അങ്ങനെയുള്ളവരാണ് മഹാത്മാക്കൾ. ഇന്ന് പലരെയും മഹാത്മാക്കൾ എന്ന് പറയുന്നത് എന്താണ്? അത്രയും കാരുണ്യമുള്ളവരെ എല്ലാവരെയും ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതാണ് പ്രഭുപാദ്. അതുകൊണ്ടാണ് പ്രഭുപാദരെ 70-ാമത്തെ വയസ്സിലും അമേരിക്കയിലേക്ക് പോയിട്ട് വൃന്ദാവനം ഉപേക്ഷിച്ചത്. എല്ലാവരും വൃന്ദാവനത്തിൽ എത്തിച്ചേരാനായിട്ട് ആഗ്രഹിക്കുന്നത്. എല്ലാവരും വൃന്ദാവനത്തിൽ പോയിട്ട് അവിടെ ശരീരം ഉപേക്ഷിക്കുന്നത്. പ്രഭുപാദർ വൃന്ദാവനം വിട്ടിട്ട് വിദേശങ്ങളിലേക്ക് പോവുകയും അവിടെ കൃഷ്ണാബോധം പ്രചരിക്കും. അങ്ങനെയുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തന് സേവനം ചെയ്യുക എന്താണ്? തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടുള്ള വഴിയാണെന്നാണ് പറയുന്നത്. അപ്പോ അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാർക്ക്, അതുപോലെ തന്നെ ആത്മീയ ഗുരുക്കന്മാർ, പ്രഭുപാദരുടെ ശിഷ്യന്മാർ, അവരൊക്കെ ശുദ്ധ ഭക്തന്മാരാണ്. അവർക്ക് സേവനങ്ങൾ ചെയ്തു, അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിച്ചു. അപ്പോ ഇവിടെ അതാണ് പറയുന്നത്. മഹസേവാം എന്ന് പറയുന്നത്
ആധ്യാത്മികമായി ഉന്നതി പ്രാപിച്ച മഹാത്മാക്കൾ എന്ന് വിളിക്കപ്പെടുന്ന വ്യക്തികൾക്ക് വേണ്ടി സേവനം ചെയ്യുന്നതിനെ എന്താണ്, അത് നമുക്ക് മോചനത്തിന്റെ പാതയാണ്. എന്നാൽ വേറൊരു പാതയും കൂടി പറയുന്നു അല്ലെ. ദ്വാര എന്ന് പറയുന്നത് എന്താണ്? കവാടം അല്ലെ. ഇതൊക്കെ കുറെ ഇതാണ്, കമാനങ്ങളൊക്കെ ഉണ്ടാവും. ദ്വാര എന്നാണ് പറയുക. എന്താണ് അത്? ക്ഷേത്രത്തിന്റെ ഒക്കെ ദ്വാര. എന്താണ്? ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനദ്വാരം, കവാടം എന്താ പറയുന്നത്? രണ്ട് തരത്തിലുള്ള ദ്വാരമുണ്ടെന്ന് മഹാസേവനം ചെയ്തിട്ട് ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചനം അല്ലെ. മറ്റൊന്ന് ഇരുട്ടിലറിയിലേക്കുള്ള മാർഗം, നരകീയ ലോകങ്ങളിലേക്കുള്ള പ്രവേശനം. അതെങ്ങനെയാണ് സാധ്യമാകുന്നത്? അഭക്തന്മാരോടും സ്ത്രീകളോടും ലൈംഗികതയോടും ആസക്തിയുള്ളവരുമായി സഹവസിക്കുന്നവരുടെ മുന്നിൽ നരകത്തിന്റെ വാതിൽ വിശാലമായി തുറക്കപ്പെടുന്നു. ഭഗവാനിലെ വിശ്വാസമില്ലാത്ത അല്ലെ, നിരീശ്വരവാദികളായി കഴിയുന്നവർ, അഭക്തരായിട്ടുള്ളവർ, അതുപോലെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോടും സ്ത്രീകളോടൊക്കെ അമിതമായിട്ട് താല്പര്യമുള്ളവർ അല്ലെ, അവരുടെ സംഘത്തിൽ പെട്ടുപോവുകയാണെങ്കിൽ എന്താ പറയുന്നത്? അവരുടെ കൂട്ടുകൂടുകയാണെങ്കിൽ നരകത്തിലേക്ക് പതിക്കും, പതിച്ചു പോകും എന്നാണ് പറയുന്നത്. ഇപ്പൊ നരകത്തെ കുറിച്ചൊക്കെ ചില ആൾക്കാർ അങ്ങനെയൊന്നും ഇല്ല, വെറുതെ പറയുന്നതാണ്. നമ്മൾ ഈ പഞ്ചമസ്കന്ധത്തിലെ അവസാന അധ്യായത്തിൽ 28 തരത്തിലുള്ള നരകങ്ങളെ കുറിച്ച് പഠിക്കുന്നു. ഓരോരോ പാപം ചെയ്യുന്നവർക്ക് ഓരോ തരത്തിലുള്ള ശിക്ഷകൾ അനുഭവിക്കുവാനായിട്ട് ഓരോ നരകങ്ങളുടെ പ്രഭുപാദരുടെ ഭാവാർത്ഥം പറയുന്നു, മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഒരു കവലയാണ്. ഒരുവന് മോചനത്തിന്റെയോ അല്ലെങ്കിൽ നരകീയ അവസ്ഥയുടെയോ പാത തിരഞ്ഞെടുക്കാം. നമുക്ക് തിരഞ്ഞെടുക്കാം അല്ലെ, ഏതാണ്, ഏത് വഴിയിലൂടെ പോകണം. ശരിയായ മാർഗത്തിലൂടെ പോയിട്ട് നമുക്ക് ലക്ഷ്യസ്ഥാനത്തിൽ എത്തണോ, അല്ലെങ്കിൽ തെറ്റായ വഴിയിലൂടെ പോയിട്ട് പൊട്ടക്കിണറിൽ വീണിട്ട് അല്ലെ ജീവിതം നശിക്കണോ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. അപ്പൊ എന്താ പറയുന്നത്? മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഒരു കവലയാണ്, എന്താ പറയാ, ഒരു പോയിന്റ് ആണ് അല്ലെ. അവിടുന്ന് നമുക്ക് എങ്ങോട്ട് പോകണം അല്ലെ. ഓരോ സ്ഥലത്തും ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്? വേറെ വേറെ വഴികൾ ഉണ്ടാവും, റോഡുകളൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ അത് നമ്മുടെ ശരിയായ വഴിയിലൂടെ അല്ലെങ്കിൽ നമുക്ക് എത്തിച്ചേരേണ്ട മാർഗം അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും എത്തിച്ചേരും അല്ലെ. ഇന്ന് പല ആൾക്കാരും ഗൂഗിൾ മാപ്പിനെയൊക്കെ ആശ്രയിച്ചിട്ട് പോകുന്നത് അല്ലെ. ശരിയായ വഴി അവർ കാണിച്ചു തരും അല്ലെ, ന്യൂസുകളിലൊക്കെ കാണാൻ മതി. അവസാനം പോയി എന്താണ്? പുഴയിൽ വീണിട്ടുള്ളത്. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ കാറും ആളൊക്കെ പുഴയിലുണ്ടാവും അല്ലെ. അതിനെ വിശ്വസിക്കുന്നു ആൾക്കാർ അല്ലെ. ശരിയായ വഴി കാണിച്ചു തരുന്നു. അവസാനം എവിടെ എത്തിച്ചിരുന്നത്? പുഴയിൽ എത്തിച്ചിരുന്നു. ഓ, എന്നാൽ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളുണ്ട് ധാരാളം. ആൾക്കാർ അതുകൊണ്ട് ശരിയായ രീതിയിൽ എത്തിച്ചിരുന്നു അല്ലെ. എന്നാൽ ഇവിടെ തെറ്റായ വഴിയിൽ ചിലപ്പോഴൊക്കെ എത്തിച്ചു അല്ലെ. അപ്പൊ അതുപോലെ ഇവിടെ പറയുന്നത് നമ്മുടെ മനുഷ്യ ജന്മം എന്ന് പറയുന്നത് ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാം. ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിച്ച് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകണോ, അല്ലേ ഈ ഭൗതിക ലോകത്തിലുള്ള അഭക്തന്മാരുമായിട്ട് കൂട്ടുകൂടി 4 നിയമങ്ങളൊക്കെ പാടെ ലംഘിച്ചുകൊണ്ട് നരകലോകങ്ങളിലേക്ക് പോകണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാമെന്ന്. മോചനത്തിന്റെ പാതയിൽ ഒരുവൻ മഹാത്മാക്കളോട് സഹവസിക്കുന്നു. ബന്ധനത്തിന്റെ പാതയിൽ അവൻ ഇന്ദ്രിയ സംതൃപ്തനോടത്തോടും സ്ത്രീകളോടും ആസക്തിയുള്ളവരുമായി സഹവസിക്കുന്നു. പറയുന്നത് 2 തരത്തിലുള്ള ആൾക്കാരുമായിട്ട് കൂട്ടുകയാണ്. നമുക്ക് തീരുമാനിക്കാം ആരുടെ അസോസിയേഷൻ തിരഞ്ഞെടുക്കണം. ഭക്തന്മാരുടെ അസോസിയേഷൻ തിരഞ്ഞെടുത്ത് ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിച്ച് തിരിച്ചു പോകാൻ പോകണോ, അല്ലെ ഭക്തന്മാരുടെ സംഘത്തിൽ ചേർന്നിട്ട് അവരുടെ കൂടെ കൊള്ളരുതായ്മകളൊക്കെ ചെയ്തിട്ട് നരകലോകങ്ങളിലേക്ക് പോവുകയാണ് എന്നുള്ളത് ഒരാൾക്ക് തീരുമാനിക്കാം. ഒരു തരത്തിലുള്ള ആൾക്കാർ എന്താണ്? അവ്യക്തിഗത ബ്രഹ്മത്തിലെ സന്തോഷം നേടാനായിട്ട് ഒരാൾക്കാർ എന്താണ്? പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ അടുത്ത് എത്തിച്ചേരാനും ഭഗവാന് സേവനങ്ങൾ ചെയ്യാനായിട്ടും ആഗ്രഹിക്കുന്നു.
ഇരുവരും നിർവ്യക്തിഗതവാദിയും ഭക്തനും തേടുന്നത് പരമാനന്ദപൂർണമായ ശാശ്വത ജീവിതമാണ്. ഏതിനായാലും ഒരുവൻ പരിപൂർണനായിരിക്കണം എന്ന് ഉപദേശിക്കുന്നു. ചൈതന്യ ചരിതാമൃതത്തിൽ എന്താ പറയുന്നത്? അസത്സംഗത്യാഗ ഈ വൈഷ്ണവ ആചാര, സ്ത്രീ സംഗീയേക അസാധു കൃഷ്ണ ഭക്ത ആര. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളിൽ അനാസക്തരായി നിലനിൽക്കണമെങ്കിൽ ഒരുവൻ അസത്തുക്കളോട്, ഭൗതികവാദികളോട് സമ്പർക്കം പുലർത്താതിരിക്കണം. ഭൗതികവാദികളും രണ്ടു തരക്കാരുണ്ട്. ഒരാൾ സ്ത്രീകളുടെ ഇന്ദ്രിയ പ്രീണനത്തിലും ആസക്തൻ, മറ്റേയാൾ വെറും ഒരു അഭക്തൻ. അനുകൂല ഭാഗത്ത് മഹാത്മാക്കളുമായുള്ള സഹവാസമാണ് അത്തരം ആളുകൾ ആത്മാവിനെയും ശരീരത്തെയും ഒരുമിച്ച് നിലനിർത്താൻ ആവശ്യമായ ധനം മാത്രമേ ശേഖരിക്കൂ. ഇതാണ് ഒരു സ്ലൈഡ്. ഇന്നലെ ശ്ലോകം 2 പേജിലായതുകൊണ്ട് ഒരു സ്ലൈഡ് ഇതിന്റെ ഇടയിലാക്കിയിട്ടുണ്ട്. മഹാത്മാക്കൾ സമചിത്തരാണ്. അവർ ഒരു ദിവസത്തേക്കും മറ്റൊരു ദിവസത്തേക്കും തമ്മിൽ യാതൊരു വ്യത്യാസങ്ങളും. അവർ വളരെ ശാന്തരും സദാ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നു. അവർ ക്രോധവിമുക്തരാണ്. അവർ എല്ലാവരുടെയും പ്രയോജനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. അവർ ഒരിക്കലും അറപ്പും എളുപ്പമുളവാക്കുന്ന രീതിയിൽ പെരുമാറുകയില്ലാത്തൊരു വ്യക്തികളാണ് മഹാത്മാക്കളായിട്ട് അറിയപ്പെടുന്നത്. 3-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, കൃഷ്ണാബോധവും ഭഗവത് പ്രേമവും വർദ്ധിപ്പിക്കുവാൻ താല്പര്യമുള്ളവർ കൃഷ്ണനുമായി ബന്ധപ്പെടാത്ത ഒന്നും ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. ഭക്ഷിച്ചും ഉറങ്ങിയും ഇണചേർന്നും പ്രതിരോധിച്ചും ശരീര സംരക്ഷണത്തിൽ മാത്രം മുഴുകുന്നവരുമായി ഇടപഴകുവാൻ അവർ താല്പര്യപ്പെടുന്നില്ല. അവർ ഗൃഹസ്ഥരാണെങ്കിലും അവർ ഗൃഹത്തോട് ആകർഷണമുള്ളവരല്ല. മാത്രവുമല്ല, അവർക്ക് അവരുടെ പത്നിമാരിലും സന്താനങ്ങളും സമ്പത്തിലും ആകർഷകർ. അതേസമയം തന്നെ തങ്ങളുടെ കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതിൽ അവർ താല്പര്യക്കുറവുമില്ല. എന്താണ് കൃഷ്ണാബോധത്തിലുള്ളവരെന്താണ്? കൃഷ്ണാബോധത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളുടെ താല്പര്യരാണ്. ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്ത ഒന്നിലും അവർക്ക് താല്പര്യമില്ല. എന്നാൽ ഒരു ഭൗതികവാദി, അല്ലെ, നമ്മൾ നേരത്തെ പറഞ്ഞു, ആഹാരം, നിദ്ര, ഭയം, മൈഥുനം, ഇതിനായിട്ട് ജീവിതം മുഴുവനും മാറ്റിവെക്കും. അല്ലെ, നമ്മൾ പ്രഭുപാദർ ഇന്നലെ വിശദീകരിക്കുകയുണ്ടായി. അല്ലെ, രാവിലെ പുലർച്ചെ എഴുന്നേറ്റിട്ട് ട്രെയിനിലൊക്കെ സഞ്ചരിച്ച് 2-3 മണിക്കൂറൊക്കെ സഞ്ചരിച്ചിട്ട് സ്ഥലത്തെത്തി, അവിടുന്ന് ബസ്സിനൊക്കെ പോയിട്ട് ഓഫീസിലെത്തി, അല്ലെ, ഓഫീസിൽ 8 മണിക്കൂർ 7 മണിക്കൂറൊക്കെ ജോലി ചെയ്ത് വീണ്ടും വൈകിട്ട് അതേപോലെ, അല്ലെ, ട്രെയിനിലും ബസ്സിലൊക്കെ തള്ളി പിടിച്ച് വന്നിരുന്നിട്ട് വീട്ടിലെത്തുമ്പോഴേക്ക് രാത്രിയാവും. അല്ലെ, രാത്രി കുറച്ച് ഭക്ഷണം കഴിച്ച് ഇന്ദ്രിയാസ്വാദനം നടത്തിയിട്ട് ഉറങ്ങും. അല്ലെ, പിന്നെ വീണ്ടും രാവിലെ ആവുന്നു, വീണ്ടും എഴുന്നേൽക്കും. അല്ലെ, ഇതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതം. അവരെ ആത്മാവിന് വേണ്ടി ഒന്നും തന്നെ ചെയ്യുന്നില്ല. അല്ലെ, അതിനെക്കുറിച്ച് ഈ ശരീരമാണെന്നുള്ള ബോധത്തിൽ അവർ ജീവിക്കുന്നു. ഈ ശരീരത്തിനായിട്ട് അവര് ഈ ശരീരത്തെ സംരക്ഷിക്കുവാനായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അത്തരം ആളുകൾ ആത്മാവിനെയും ശരീരത്തെയും ഒരുമിച്ച് നിർത്താൻ ആവശ്യമായ ധനം മാത്രമേ ശേഖരിക്കുന്നു. ഒരുവൻ നിർവ്യക്തിഗതവാദിയായാലും ഭക്തനായാലും അവൻ ആധ്യാത്മിക ഗുരുവിൽ നേടണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുള്ള വർഷം അവൻ പരിഷ്കാരത്തിന്റെ പേരിൽ ശരീര സംരക്ഷണം മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ളവരുമായി ഇടപഴകാതിരിക്കണം. എന്താ പറയുന്നത്? ഒരാൾക്ക് ഭക്തിയിൽ പുരോഗമിക്കണം എന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാരുമായിട്ട്, ഭൗതികവാദികളുമായിട്ട് ഇടപഴകാതിരിക്കണം, കൂടുതൽ അടുത്തിടപഴകണം. പറയും പ്രീച്ച് ചെയ്യാൻ നമുക്ക് അവരെ മാറ്റാനായിട്ട് സാധിക്കും, അല്ലാണ്ട് അവരുടെ കൂടെ ചേർന്നിട്ട് അവരിൽ ഒരാളായിട്ട് ഒരിക്കലും മാറും. പല ആൾക്കാരും അങ്ങനെ ആയിട്ട്. പ്രഭുപാദരുടെ മുന്നേ അമേരിക്കയിലൊക്കെ പലരും വേറെ ആൾക്കാരൊക്കെ പോയിട്ട് അവരൊക്കെ അവിടെ പോയിട്ട് എന്തായിത്തീർന്നു? അവരുടെ കൂടെ ചേർന്നിട്ട് അവരിൽ ഒരാളായിട്ട് അവിടെ ജീവിക്കുകയുണ്ടായി. അവിടുത്തെ പോലെ വസ്ത്രധാരണ രീതിയും അവിടെയുള്ള പോലെ എന്താ പറയാ, സ്ത്രീകളൊക്കെ സ്വീകരിച്ചുകൊണ്ട് അവിടെ കഴിക്കുകയുണ്ടായി. അപ്പോ ഭൗതികവാദികളുടെ അടുത്തും അങ്ങനെയുള്ള നിരീശ്വരവാദികളുടെ അടുത്തൊക്കെ പോയിട്ട് പ്രീച്ച് ചെയ്യാമെന്നാ പിന്നെ അവരുടെ സ്വാധീനത്തിൽ വിട്ടിട്ട് അവരുടെ ഒരാളെ ഉത്പാദന അവിടെ പോയിട്ട് അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും മാറ്റി കൃഷ്ണഭക്തന്മാരാക്കിയില്ല. അപ്പൊ ഇവിടെ പറയുന്നു, അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് അകലം പാലിക്കണം. ആധ്യാത്മിക ജീവിതത്തിൽ താല്പര്യമുള്ളവർ ഭാര്യ, സന്താനങ്ങൾ, മിത്രങ്ങൾ തുടങ്ങി ഗൃഹസ്ഥ സുഖങ്ങളാൽ ആകർഷിക്കും. ഒരുവൻ ഗൃഹസ്ഥനും ഉപജീവനമാർഗം കണ്ടെത്തേണ്ടവനും ആണെങ്കിൽ പോലും കുടുംബം പുലർത്തുന്നതും ശരീരത്തെയും ആത്മാവിനെയും ഒരുമിച്ച് നിലനിർത്തുന്നതും അത്യാവശ്യമായ ധനം മാത്രം സമ്പാദിച്ച് സംതൃപ്തനാകണം. ഒരുവൻ അവന്റെ ആവശ്യത്തിൽ അധികമോ കുറവോ ഉണ്ടാകാൻ പാടില്ല. അതാണ് ഒരാൾക്ക്
ഗൃഹസ്ഥനായിട്ടുള്ള ആൾക്കാർക്ക് പണം ആവശ്യമാണ്, ധനം ആവശ്യമാണ് അല്ലെ, അവരുടെ കുടുംബത്തിനെ നോക്കാനൊക്കെ അല്ലെ. എന്നാൽ അമിതമായിട്ട് പണം ഉണ്ടാക്കാനായിട്ട് ജീവിതം വെറുതെ പാഴാക്കരുത്. കുടുംബം പുലർത്തുന്നതിനും ശരീരത്തെയും ആത്മാവിനെയും ഒരുമിച്ച് നിലനിർത്തുന്നതിനും അത്യാവശ്യമായ ധനം മാത്രം സമ്പാദിച്ചിട്ട് സംതൃപ്തനാവണം. ഒരുവനെ ആവശ്യത്തിലധികം ഉപഭോഗം ഉണ്ടാകാൻ പാടില്ല. ഇവിടെ സൂചിപ്പിക്കുന്ന പോലെ ഒരു ഗൃഹസ്ഥൻ ഭക്തിയോഗത്തിന്റെ നിർവഹണത്തിന് ഈ ധനം സമ്പാദിക്കണം. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യമാത്മമേവ നിവേദനം. ഇതാണ് ഭക്തിയുത സേവനങ്ങൾക്ക് അനുഷ്ഠിക്കുവാനായിട്ട് ധനം ആവശ്യമാണ്. അതിനായിട്ട് ധനം സമ്പാദിക്കണം. ശ്രവണത്തിനും കീർത്തനത്തിനും പൂർണ്ണമായ അവസരം ലഭിക്കുന്ന രീതിയിൽ വേണം ഗൃഹസ്ഥൻ ജീവിതം നയിക്കാൻ. അവൻ ഭവനത്തിൽ വിഗ്രഹത്തെ ആരാധിക്കണം, ഉത്സവങ്ങൾ ആചരിക്കണം, സുഹൃത്തുക്കളെ ക്ഷണിച്ച് അവർക്ക് പ്രസാദം നൽകണം. ഒരു ഗൃഹസ്ഥൻ ഈ ആവശ്യത്തിന് വേണ്ടി ആയിരിക്കണം ധനം സമ്പാദിക്കേണ്ടത്, മറിച്ച് ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി ആയിരിക്കരുത്. പണം ആവശ്യമാണ് ഭക്തി സേവനങ്ങൾ നിർവഹിക്കാനും. പ്രഭുപാദരുടെ ശിഷ്യന്മാർ തന്നെ പ്രഭുപാദർക്ക് പണം നൽകാനായിട്ട്, ഗ്രന്ഥങ്ങൾ അച്ചടിച്ച് വിതരണം ചെയ്യാനൊക്കെ പ്രഭുപാദർക്ക് പണം നൽകാനായിട്ട് ധാരാളം ജോലികൾ ചെയ്തിട്ടുണ്ട്, ഭൗതികവാദികൾ ചെയ്യുന്ന പോലുള്ള ജോലികൾ. എന്നാൽ അവര് ജോലി ചെയ്തിട്ട് എന്താണ്, അതിന്റെ ധനം ഭൗതികവാദികളെ പോലെ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയിട്ടല്ല ഉപയോഗിച്ചത് അല്ലെ. ശ്രീല പ്രഭുപാദർക്ക് നൽകിയത്. ശ്രീല പ്രഭുപാദർ എന്താണ് അതുകൊണ്ട് ചെയ്തിട്ടുള്ളത്? ഗ്രന്ഥങ്ങൾ അച്ചടിച്ച് വിതരണം ചെയ്യുക. ധാരാളം ഉയർന്ന സമ്പന്ന കുടുംബത്തിൽ ജനിച്ചവരൊക്കെ, പ്രഭുപാദരുടെ ശിഷ്യന്മാരായിട്ടുള്ളവരൊക്കെ ഇന്ത്യയിലൊക്കെ വന്നിട്ട് സാധാരണ ആൾക്കാരെ പോലെ ജോലി ചെയ്യിക്കുന്നു. പല സ്ഥലങ്ങളിലും ജോലി ചെയ്യിക്കുന്നു. ടാക്സി ഓടിച്ചിട്ട് വരുമാനം ഉണ്ടാക്കുക, അതൊക്കെ പ്രഭുപാദർക്ക് നൽകിയിട്ടുണ്ടായി. അതുപോലെ മറ്റുള്ള ഹോട്ടലുകളിലൊക്കെ ജോലി ചെയ്തു. അതുപോലെ പല സ്ഥലങ്ങളിലും ബാത്റൂമൊക്കെ കഴുകിയിട്ട്, എയർപോർട്ടിലൊക്കെയുള്ള ബാത്റൂമൊക്കെ കഴുകിയിട്ട് ആ പൈസ പ്രഭുപാദർ കൊടുക്കുക. അങ്ങനെ പലതരത്തിലും അവരെന്താണ്, അവരെന്തിനു വേണ്ടിയിട്ടാണ് ആ ജോലികളൊക്കെ ചെയ്തത്? കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട്. ഇവിടെ പ്രഭുപാദർ പറയുന്നു നമുക്ക് ധനം ആവശ്യമാണ് അല്ലെ, ഭക്തി യോഗത്തിന്റെ നിർവഹണത്തിനായിട്ട് ധനം സമ്പാദിക്കണമെന്ന്. അതുപോലെ തന്നെ ഒരു ഗൃഹസ്ഥൻ ശ്രവണത്തിനും കീർത്തനത്തിനും പൂർണ്ണമായ അവസരം ലഭിക്കുന്നതിന് വേണം ജീവിതം നയിക്കാൻ. ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ നാമം ജപിക്കുവാനും കീർത്തനം ചെയ്യുവാനും ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാനും അല്ലെ കേൾക്കാനൊക്കെ സാധിക്കുന്ന തരത്തിലായിരിക്കണം ഗൃഹസ്ഥ ജീവിതം നയിക്കേണ്ടത്. അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഭക്തന്മാരെയൊക്കെ ക്ഷണിച്ചിട്ട് അവർക്ക് പ്രസാദം നൽകണം, ഉത്സവങ്ങള് ആചരിക്കണം, ഭവനത്തില് വിഗ്രഹത്തെ ആരാധിക്കണം. പ്രഭുപാദർ പറയുന്നു, എന്താ പറയാ, ഗൗരനിത്തായി ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെയും നിത്യാനന്ദ പ്രഭുവിനെയും ആർക്കും പൂജിക്കാം, ആർക്കും ആരാധിക്കാം. എന്ത് വേണ്ടു അവർക്ക്? അവരുടെ മുന്നിൽ രണ്ട് കൈകളും ഉയർത്തിക്കൊണ്ട് നൃത്തം ചെയ്തിട്ട് കീർത്തനം ചെയ്താൽ മാത്രം മതി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അവരെ മുന്നില് കീർത്തനം ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? അവര് പൂർണ്ണ സന്തോഷവാന്മാരാകുമെന്ന് വിചാരിച്ചിട്ട് അവർക്ക് നിവേദ്യങ്ങളൊന്നും കൊടുക്കേണ്ട എന്നല്ല, അത്ര പോലും കാരുണ്യമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭു. അപ്പൊ ആർക്ക് വേണമെങ്കിലും അവരെ ആരാധിക്കാമെന്ന് പറയും. രാധാകൃഷ്ണന്മാരെ ആരാധിക്കുന്നതിനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് ഒരു ഗുരുവിന്റെ ഒക്കെ പെർമിഷനോട് കൂടിയൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റും. അതായത് പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ട്, ഗൗരനിത്തായി എന്താണ്, അവരെ ആർക്കും ആരാധിക്കാം. അവർക്ക് എന്താണ്, അവരുടെ മുന്നിലെ എപ്പോഴും കീർത്തനം ചെയ്താൽ മാത്രം മതി അവരെ സന്തോഷിപ്പിക്കുവാനായിട്ട്. എന്ന് പറഞ്ഞു വിഗ്രഹങ്ങളെ ആരാധിക്കുകയും ഉത്സവങ്ങള് ആഘോഷിക്കുകയൊക്കെ വേണം. സുഹൃത്തുക്കളെയൊക്കെ ക്ഷണിച്ചിട്ട് അവർക്ക് പ്രസാദം നൽകണമെന്ന് പറയും. ഒരു ഗൃഹസ്ഥന് ഈ ആവശ്യത്തിന് വേണ്ടിയായിരിക്കണം ധനം സമ്പാദിക്കുന്നത്, മറിച്ച് ഇന്ദ്രിയാസം അല്ലെ. ഇനിയിപ്പോ അടുത്ത ദിവസങ്ങളിലൊക്കെ വരുന്നതാണ് കാർത്തിക മാസം അല്ലെ. വളരെ എന്താ പറയാ,
ഭഗവാന്റെ കാരുണ്യം ലഭിക്കുന്ന മാസമാണ് അല്ലെ. ആ ഒരു മാസത്തിലെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അടുത്തുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് ദാമോദര ആരതിയൊക്കെ ചെയ്യാം, പ്രസാദമൊക്കെ കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ക്ലാസ് ഒന്നും ആരും എടുക്കണ്ടേ, പിന്നെ അതൊരു പ്രശ്നം. പറഞ്ഞ് ക്ലാസ് ഒക്കെ എടുത്തോളും. ക്ലാസ് എടുക്കാനല്ല, കീർത്തനമൊക്കെ ചെയ്യാം. നമുക്ക് അവർക്ക് പ്രസാദമൊക്കെ കൊടുക്കാം, അവരെ കൊണ്ട് ദാമോദര ഭഗവാൻ ആരതിയൊക്കെ ഉപയോഗിക്കാം. ധാരാളം ആൾക്കാർ വിദേശത്തൊക്കെയുള്ള ഭക്തന്മാരൊക്കെ അവരുടെ കാറുകളിലൊക്കെ ദാമോദര ഭഗവാന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ആരതി സെറ്റൊക്കെ കുറെ അറേഞ്ച് ചെയ്തിട്ട് ബീച്ചുകളിലും പാർക്കുകളിലും മറ്റുള്ള തെരുവുകളിലൊക്കെ പോയിട്ട് അവരെന്താ ചെയ്യുന്നത്, അവിടെ വെച്ചിട്ട് കീർത്തനം ചെയ്തിട്ട് ഇപ്പൊ ആൾക്കാരൊക്കെ കൂടി വരും അല്ലെ. അവർക്കൊക്കെ ഓരോ ദീപം കൊടുത്തിട്ട് അവരെ കൊണ്ടൊക്കെ ദാമോദര ഭഗവാനെ ആരതി ചെയ്യിക്കും. അവർക്കൊക്കെ ചെറിയ എന്തെങ്കിലും പ്രസാദമൊക്കെ കൊടുത്തിട്ട് അവരും കീർത്തനം ചെയ്യും. അപ്പൊ ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ് അല്ലെ. അവര് ചിലപ്പോൾ എന്താ, അവര് തിരക്കുള്ള കാരണം ഒരിക്കലും അമ്പലങ്ങളിലൊന്നും പോകില്ല, ഒരിക്കലും ഭഗവാനെ ചിലപ്പോൾ ആരതി ഒന്നും വീട്ടിൽ നിന്നൊന്നും ചെയ്യില്ല അല്ലെ. എന്നാൽ ഇങ്ങനെ ഒരു അവസരം ഉണ്ടായി കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, അതും അങ്ങനെ ചെയ്യുന്നവർക്കും അതിന്റെ പ്രയോജനം, അവർക്ക് അവസരം ഉണ്ടായി കൊടുക്കുന്നവർക്കും ഭക്തന്മാർക്കും അതിന്റെ ബെനിഫിറ്റ് ലഭിക്കും, ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. ദാമോദര മാസത്തില് അടുത്തുള്ള അവരൊക്കെ ഒരു ദിവസമൊക്കെ വിളിക്കുക, അവർക്ക് വന്നിട്ട് പ്രസാദം. എല്ലാ ദിവസവും പറ്റുമെങ്കിൽ വളരെ നല്ലത്, അല്ലെങ്കിൽ അവർക്ക് എപ്പോഴാണോ ഞായറാഴ്ച അങ്ങനെയൊക്കെ ആയിട്ട് അവർക്ക് എന്താ പറയാ കുറച്ച് പ്രസാദമൊക്കെ കൊടുക്കുക, ദാമോദര ആരതിയൊക്കെ ചെയ്യിക്കുക, ദാമോദരാഷ്ടമം ചൊല്ലുക, അവരെ കൊണ്ട് കയറ്റി. ഇതൊക്കെ ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ്. മറ്റുള്ള ജീവാത്മാക്കളോടും കാരുണ്യം കാണിക്കുന്നതിനോടാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം അല്ലെ. അത് എന്താ പറഞ്ഞ ഗൃഹസ്ഥർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറയുന്നത്. ധനം സമ്പാദിക്കുന്നത് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കായിരിക്കണം, ഭക്തിത സേവനത്തിന് വേണ്ടിയിട്ടായിരിക്കണം ആ ധനം, അല്ലാതെ ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടിയായിരിക്കരുത് എന്ന് തോന്നുന്നു. ഓക്കെ, ബാക്കി ഭാഗങ്ങള് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरे कृष्ण। वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्यश्च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। आनंदकोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरे कृष्ण। നിങ്ങളെടുത്തതിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയർത്താം, ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് തിരിച്ചെടുക്കാം. പിന്നെ ഏകാദശിയാണ്, നാളെ ഏകദേശം ബ്രേക്കിംഗ് ടൈം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ പോലെ തന്നെയാണ്, സൂര്യോദയം മുതൽ 10:19 വരെ. ഓക്കെ, 6:19 മുതൽ 10:19 വരെയുണ്ട്. വേഗത്തിൽ നമുക്ക് ഏകാദശിയുടെ മഹാത്മ്യം കൂടി വായിച്ചിട്ട്. പാശാങ്കുശ ഏകാദശിയാണ് ഇന്നത്തത്. അതിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറയുന്നത്, യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ചു, അലയോ മധുസൂദന, അശ്വിന മാസത്തിലെ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ വരുന്ന ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയുടെ പേരെന്താണ്? ദയവ് ചെയ്ത് എന്നോട് കാരുണ്യമുണ്ടായി വിവരിച്ചാൽ. പരമദിവ്യത്വ പുരുഷനായിരിക്കുന്ന ഭഗവാൻ മറുപടി പറഞ്ഞു, അല്ലയോ രാജാവേ, സർവ്വപാപങ്ങളെയും നീക്കുന്ന ഈ പാശാങ്കുശ ഏകാദശിയുടെ മഹാത്മ്യങ്ങൾ ഞാൻ വിവരിക്കാം. ശ്രദ്ധയോടെ കേട്ടാലും. അർച്ചനാവിധി പ്രകാരം ഈ ദിവസത്തിൽ പങ്കജനാഭനായ പത്മനാഭന്റെ വിഗ്രഹമാണ് ആരാധിക്കേണ്ടത്. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരാൾക്ക് ഈ ലോകത്തിലുള്ള സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കുവാനും അവസാനം മുക്തി പ്രാപിക്കുവാനും കഴിയുന്നു. ഭഗവാൻ വിഷ്ണുവിനെ ഇളയ പ്രണാമങ്ങൾ അർപ്പിക്കുന്നതിലൂടെ ഒരുവന് ദീർഘനാൾ കൊണ്ടുള്ള തപസ്സിലൂടെയും ഇന്ദ്രിയ നിയന്ത്രണങ്ങളിലൂടെയും ലഭിച്ച നേട്ടങ്ങൾ സ്വായത്തമാക്കാൻ സാധിക്കും. ഒരാൾ വളരെയധികം പാപങ്ങൾ ചെയ്തു കൂട്ടിയുള്ള വ്യക്തിയാണെങ്കിലും പാപവിമോചകൻ ഭഗവാൻ ശ്രീഹരിയുടെ നാമം ജപിക്കുകയാണെങ്കിൽ നരകശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്നു. ഈ ഭൂമിയിലെ പുണ്യസ്ഥലങ്ങളിലും തീർത്ഥങ്ങളിലും പോയി നേടുന്ന ഗുണങ്ങൾ ഭഗവാൻ ഹരിയുടെ നാമജപത്താൽ നേടാൻ സാധിക്കുന്നു. രാമന്റെയും വിഷ്ണുവിന്റെയും ജനാർദ്ദന്റെയും അല്ലെങ്കിൽ കൃഷ്ണന്റെ നാമം ജപിക്കുന്ന ഒരാൾക്ക് യമരാജന്റെ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരികില്ല. ഈ ഏകാദശിയിൽ ഉപവസിക്കുന്നവൻ എനിക്ക് ഏറെ പ്രിയപ്പെട്ടവനാകുന്നു. മഹാദേവനെ നിന്ദിക്കുന്ന വൈഷ്ണവനും ഭഗവാൻ വിഷ്ണുവിനെ നിന്ദിക്കുന്ന ശൈവനും നരകത്തിൽ പോകുന്നതാണ്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന പുണ്യത്തിന്റെ 16
ഒരു അംശം പോലും 100 അശ്വമേധയാഗമോ രാജസൂയമോ ചെയ്താൽ പോലും ലഭിക്കില്ല. അല്ലയോ രാജാവേ, ഒരാൾ പാശാങ്കുശ ഏകാദശി ദിനത്തിൽ ഉപവാസം അനുഷ്ഠിക്കുന്നില്ലെങ്കിൽ അയാൾ പാപിയായി തുടരുന്നതും അയാളുടെ പൂർവ്വകാല പാവപ്രവൃത്തികൾ അയാളെ വിടാതെ പിന്തുടരുന്നതുമായിരിക്കും. ഈ ഏകാദശി വ്രതം നോൽക്കുന്നതിലൂടെ ഒരുവന് ലഭിക്കുന്ന പുണ്യം ത്രിലോകങ്ങളിൽ വേറെ ലഭിക്കുകയില്ല. അല്ലയോ യുധിഷ്ഠിര മഹാരാജൻ, പകൽ സമയം ഏകാദശി അനുഷ്ഠിച്ച ശേഷം ഭക്തർ രാത്രി മുഴുവൻ നാമജപത്തിലും നാമശ്രവണത്തിലും ഭഗവത് സേവനത്തിലും മുഴുകി ഉണർന്നിരിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഭക്തർക്ക് ഭഗവത് സന്നിധിയിൽ വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നു. മാത്രമല്ല, ഈ ഏകാദശി നോക്കുന്ന ഒരുവന്റെ മാതൃ പിതൃ പത്നി പരമ്പരകളിലുള്ള 10 പൂർവിക തലമുറകൾക്ക് മോക്ഷം ലഭിക്കുന്നു. അലയോ രാജശ്രേഷ്ഠ, പാശാങ്കുശ ഏകാദശി അനുഷ്ഠിക്കുന്ന ഒരുവൻ ബാലനോ യുവാവോ വൃദ്ധനോ ആയിക്കൊള്ളട്ടെ, അവർ എല്ലാ പാപത്തിൽ നിന്നും മോചിതരായി ഭഗവാന്റെ പരമപദം പ്രാപിക്കുന്നതായിരിക്കും. ഏകാദശി ദിനത്തിൽ സ്വർണം, എള്ള്, ഫലഭൂഷ്ടമായ സ്ഥലം, ധാന്യം, പശുക്കൾ, ദാഹജലം, കുടാചെരുപ്പ് ഇവ ദാനം ചെയ്യുന്നവൻ യമരാജന്റെ സന്നിധിയിൽ ഒരിക്കലും പോകേണ്ടതായി വരില്ല. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇങ്ങനെ ഉപസംഹരിക്കുന്നു: അല്ലയോ യുധിഷ്ഠിരരാജൻ, ഞാൻ അങ്ങേക്ക് മംഗളകരമായ പാശാങ്കുശ ഏകാദശിയുടെ മഹത്വങ്ങൾ ഇപ്രകാരം വിവരിച്ചിരിക്കുന്നു. ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന പാശാങ്കുശി ഏകാദശി അല്ലെങ്കിൽ അശ്വിന ശുക്ല ഏകാദശിയുടെ വിവരണം ഇപ്രകാരം അവസാനിക്കുന്നു. पाशांकुश एकादशी की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रभुपाद की जय। जय कृष्ण। ഓക്കെ, അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ചുരുക്കാം. എല്ലാവർക്കും ഹരേ കൃഷ്ണ. പഞ്ചകൽപതരുപശ കൃപാസിദ്ധ ആനന്ദപുരി വൈഷ്ണവ ജയ, ശ്രീല പ്രഭുപാദ് ജി, ഗുരു महाराज हरे कृष्णा प्रभु जी। थैंक यू प्रभु जी। हरे कृष्णा।